നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം മഴവിൽ മനോരമ ഉടൻ പണം എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ മുന്നിൽ നമ്മൾ കണ്ടു മറഞ്ഞ മുഖമാണ് മിസ്റ്റർ മിഥുൻ. മിഥുനെ നമുക്ക് ഈ ഒരു പരിപാടിയിലേക്ക് സ്നേഹാശ്രമമായിട്ട് സ്വാഗതം ചെയ്യാം. അപ്പൊ കൂടുതൽ വിശേഷങ്ങളും മിഥുന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മിഥുനോട് നേരിട്ട് ചോദിച്ചറിയാം. എന്റെ പേര് മിഥുൻ, നാടോടെ കുനിയില് ഹരിയാനയിലാണ് വീട്. പിന്നെ പഠിച്ചതൊക്കെ വെച്ചാല് പത്താം ക്ലാസ് വരെ, പത്താം ക്ലാസ് മുസ്തി എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിലെ നമ്മളെ കിഴവർമ്മ സ്കൂളാണ് പഠിച്ചത്. പിന്നെ പ്ലസ് വൺ പ്ലസ് ടു നമ്മുടെ പെരുമ്പറമ്പ് സ്കൂളാണ്. അത് കഴിഞ്ഞ് പിന്നെ ഡിഗ്രിയാണ്, എല്ലാവരും ലൈഫിലെ ഒരു കളർഫുൾ ഡേയ്സ് ഒക്കെ പറയുന്ന ഡിഗ്രി. ആ ഡിഗ്രി ഞാൻ കോഴിക്കോട് മീൻകന്ന് അർക്കോയാണ് പഠിച്ചത്. പിന്നെ അവിടെ തന്നെ മെയിൻ ആയിട്ടുള്ള പരിപാടി നാണയങ്ങളെയും കുറച്ച് സങ്കട പ്രവർത്തനമൊക്കെയാണ്. അപ്പം അവിടെ തന്നെ മനസ്സിലായി ഇവിടെ ഒരു മെയിൻ ആകെക്കൂടെ ഒരു മെയിൻ ആയിട്ട് നമ്മുടെ നാണാണ്. അപ്പൊ ഡിഗ്രി കഴിഞ്ഞുകൊണ്ടാണ് അപ്പോ ഡിഗ്രി കഴിഞ്ഞപ്പോ തന്നെ ഒരു ടീച്ചറാണെന്നുള്ള ആഗ്രഹം. പിന്നെ അത്യാവശ്യം നല്ല പഠിക്കുന്നുണ്ട്, മൂന്ന് കൊല്ലത്തെ ഡിഗ്രി നാല് കൊല്ലം കൊണ്ട് കിട്ടുന്നുണ്ട്. ബിഎഡിന് പെട്ടെന്നൊന്നും കിട്ടിയില്ല. പിന്നെ ടി ടി സിക്ക് പോകാൻ കരുതി. അങ്ങനെ ഇപ്പൊ ഞാൻ ശ്രീമാധവ കോളേജ് വൈക്കത്ത് ടി ടി സിക്ക് രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ഇതൊക്കെയാണ് എന്നെ പറ്റി പറയാനുള്ളത്. വീട്ടില് പിന്നെ അച്ഛൻ അമ്മ ഏട്ടൻ ഇവരൊക്കെയുള്ളത്. അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ നാട്ടില് നമ്മുടെ ഗ്രാമത്തിലൊക്കെ വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയയിലും തിളങ്ങി നിൽക്കുന്ന ഒരു താരമായി നിൽക്കുകയാണ് മിഥുൻ. അപ്പൊ മിഥുൻ എങ്ങനെയാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ടൈറ്റ് മത്സരത്തിൽ നടക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കും? ഇത് വെച്ചാല് പൊട്ടറിൽ ലോട്ടറി അടിക്കാൻ കേട്ടില്ലേ, അതുപോലെ എന്നുവെച്ചാൽ നമ്മള് സാധാരണ വീട്ടിൽ ടി വി ഒന്നുമില്ല, നമ്മള് കാര്യങ്ങളൊക്കെ നമ്മൾ മൊബൈലാണെന്തെങ്കിലും കാണാനൊക്കെ യൂട്യൂബിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ബോയ്സ് സ്കൂളേജ് സമയത്ത് ഇങ്ങനെ 3.0 ഉടമ്പണം 3.0 അങ്ങനെ കണ്ട്. അപ്പം അത് വെറുതെ ഒരു രസം തോന്നി വെച്ചാല് ഇവരിങ്ങനെ താഴെ ക്വസ്റ്റ്യൻ കാണിക്കും, അപ്പൊ അതിനെ ആൻസർ ചെയ്തിട്ട് നമ്മള് എസ് എം എസ് അയച്ചാൽ മതി. അപ്പൊ ഇവരിങ്ങനെ സമൂഹമാണ്, അപ്പൊ ഇവരിങ്ങനെ ദിവസം ചോദന താഴെ ഇങ്ങനെ ചോദ്യങ്ങൾ കാണിക്കും. അപ്പം വെറുതെ രസമായിട്ട് അതിന്റെ കൂടെ അങ്ങനെ കളിക്കലുണ്ട്. അപ്പൊ ഇങ്ങനെ എസ് എം എസ് അയക്കുന്ന ആളിൽ നിന്ന് ഇവര് സെലക്ട് ചെയ്യാണ് ചെയ്യത്. അങ്ങനെ പെട്ടെന്ന് ഉത്തരവാദിത്തിന് ഒരു കോള് വന്നു, ഉടമ്പണത്തുനിന്നാണ് ഇങ്ങനെ സെലക്ടഡ് ആയിരുന്നു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഇവര് നമ്മളെ വിളിച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യും വീഡിയോ കോൾ ആയിരുന്നു. ഇവര് വിളിച്ചപ്പോ തന്നെ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ വീഡിയോ കോളൊക്കെ ആയപ്പോ തന്നെ ആകെ സംസാരിക്കാൻ പറ്റും, അവരോട് കറക്റ്റ് സംസാരിക്കാൻ പറ്റുന്നില്ല, ആകെ വണ്ടർ അടിച്ചിരിക്കുക. പിന്നെ നമ്മളൊരു മലപ്പുറംകാരൻ നമ്മളൊരു കുനിയക്കാരത് വെച്ചിട്ട് തട്ടി കൂട്ടി വർത്താനൊക്കെ പറഞ്ഞ് ഓക്കെ ഓക്കെ പറഞ്ഞു. പിന്നെ പിറ്റേന്ന് പറയുന്ന ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. ഒക്കെ പെട്ടെന്നായിരുന്നു, കണ്ണും തീർക്കുമ്പോ തന്നെ പരിപാടി വന്ന് പോയിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഒരു ഇതിലേക്ക് ഒരു ചാൻസ് കിട്ടിയത്. ഈ ഒരു പ്രോഗ്രാമിന് ശേഷം നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിൽ നിന്നും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നൊക്കെ ഉള്ള ഒരു പ്രതികരണം എന്താണ്? എന്താ കൂടെ പഠിച്ച ആൾക്കാര്, പിന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സ്, അങ്ങനെ എന്താ ആദ്യം ഇതേന്ന് പെട്ടെന്ന് ടി വിയിൽ കണ്ട് പെട്ടെന്ന് ഷോക്കിച്ച് ഞാൻ വല്ലാണ്ട് അവരോടും പറഞ്ഞില്ല. അപ്പൊ കൊറേ മെസ്സേജുകൾ വന്നു. പിന്നെ ഞാൻ പറഞ്ഞ നമ്മളെ ഈ ടോയിനൊക്കെ പറഞ്ഞാൽ എന്ത് നല്ല ചെയ്താലും മരിച്ചു കയറുന്ന കുറെ കമ്പനിക്കാരുണ്ടാവും. അങ്ങനെ ഇവരൊക്കെ കൂടി ഗ്രൂപ്പിൽ ഭയങ്കര ചർച്ച ചെയ്ത് നല്ല സപ്പോർട്ടാണ്. അപ്പം വെച്ചാല് നമ്മളിപ്പോ ഇപ്പൊ പറയും ഷൂട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോ കാണിക്കാണല്ലോ. അപ്പൊ നമ്മളെ കമ്പനിക്കാരെ പറ്റി ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ പക്ഷെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ വന്നപ്പോ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ ഒരു കുറച്ച് ചാൻസുള്ള പയ്യ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ പറഞ്ഞ മാതിരി നാട്ടുകാർ വെച്ചാല് ഞാൻ വല്ലാണ്ട് പുറത്തിറങ്ങാത്ത ആളാണ്. അപ്പൊ വീഡിയോ കണ്ട് കുറെ ആൾക്കാർ പിന്നെ മെസ്സേജ് അയച്ചു വിളിച്ചു. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ അപ്പുസേത് അമ്മയ്ക്ക് അച്ഛനെ കാണും. എന്താ വെച്ചാല് ഇത് കണ്ടിട്ട് കുറെ ആൾക്കാർ അമ്മേനെ അറിയുന്ന കുറെ ആൾക്കാർ അമ്മേനെ ഞങ്ങളെ കുടുംബത്തിൽ തന്നെ കുറെ ആൾക്കാർ അമ്മേനെ വിളിക്കുകയും പിന്നെ അച്ഛനെ സംസാരിക്കും ഏട്ടനോട് ഏട്ടനെ ഫ്രണ്ട്സ് പോലെ വിളിക്കൊക്കെ ഉണ്ടായി. ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. മിഥുനിന്റെ ഏറ്റവും ഇനിയുള്ള ജീവിതയാത്രയിൽ അല്ലെങ്കിൽ മിഥുന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ മിഥുന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്താ പ്രേക്ഷകരോടൊന്ന് പറയാം? അതുപോലെ നമുക്കൊരു ഒരു നല്ലൊരു ടീച്ചറായാ കൊള്ളാമെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് മെയിൻസ് ആണെങ്കിൽ നാം വളർത്താൻ പറയാനുള്ളതാണ്. അപ്പൊ ഒരു നല്ല ടീച്ചറാവണമെന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ നമുക്ക് ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ഇപ്പൊ നമ്മുടെ നേതാവ് സ്കൂളിൽ പിന്നെ പുരുഷോത്തമ മാഷി സാധിക്കൽ മാഷി അങ്ങനെ നമുക്ക് വല്ലാണ്ടാവാം. ചില ആൾക്കാരെ ചില നമുക്ക് ഇത്രയും കാലം നമ്മളെ പഠിപ്പിച്ച കുറെ മാഷന്മാരുണ്ട്. പക്ഷെ നമ്മളോട് ചോദിച്ചാൽ നമ്മളെ എല്ലാവരും പേരും അറിയും. പക്ഷെ നമ്മളെ മനസ്സിൽ ഒന്നാമത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുട്ടികളിലേക്ക് നിൽക്കാൻ പറ്റിയ ഒരു നല്ല അധ്യാപകനാണെന്നുള്ള. അപ്പൊ അങ്ങനെ ഞാൻ ബി എഡ് ട്രൈ ചെയ്തു. പിന്നെ കഴിഞ്ഞ ദിവസം ബി എഡ് കിട്ടാൻ കിട്ടിയില്ല. പിന്നെ ഞാൻ ഇപ്പൊ ഞാൻ ഡി എൽ എഡ് ചെയ്യാം. ഇപ്പൊ രണ്ടാം വർഷമാണ്, വൈക്കത്താണ് ചെയ്യുന്നത്, വൈക്കം ശ്രീമാധവ കോളേജാണ് ചെയ്യുന്നത്.
അപ്പം കോഴ്സ് എങ്ങനെയും കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു നല്ല അധ്യാപകനാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മിഥുന്റെ, നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള മിഥുന്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്നുള്ളത് ഒരു നല്ല ഒരു അധ്യാപകനാവണം എന്നുള്ളതാണ്. അതായത് നാളെയുടെ തലമുറയ്ക്ക് അറിവുകൾ പകർന്നു കൊടുക്കാനും എന്താ പറയുക, നാടിന്റെ രക്ഷക്കൊക്കെ ചേർത്ത് പിടിക്കാൻ നല്ല ഒരു അധ്യാപകനാകണം എന്നുള്ള ഏറ്റവും വലിയൊരു മോഹമാണ് നമ്മുടെ മിഥുനുള്ളത്. ആ ഒരു സ്വപ്നം ദൈവം സാക്ഷാത്കരിക്കട്ടെ, അതിനുള്ള അനുഗ്രഹവും ആയുസും ദൈവം കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നേരം നമ്മോട് സഹകരിച്ച മിഥുന് ഹൃദയത്തിൽ നിന്ന് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇനിയും പുതുമയാർന്ന വീഡിയോകളുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക.